ഓം ശ്രീ ഗണേശായ ശാരദാ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം വ്യാസശങ്കരമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരിയം ഒരു നിഴൽ നാരായണീയം. ദശകം 66. ഗോപീജനാഹ്ലാദനം. കാമൻ തൻ്റെ ബാണമേറ്റു പരവശകളായിട്ടു കാമപൂർത്തി തേടി വന്ന ഗോപികളോട് കാമോപമൻ എതിരെന്ന പോലവെയരുളി ചെയ്തു. കാമമല്ല പ്രേമമാണ് ഉത്തമ ഭക്തി. ആകാശത്തു കാത്തു നിൽക്കും മുനിമാർക്കു കേൾക്കാനായി അരുളിനാൻ കണ്ണൻ കുലവധൂവിൻ ധർമ്മം. ഭഗവാന്റെ വാചനങ്ങൾ ധർമ്മപ്രമാണങ്ങളല്ലോ. കർമ്മം അനുകരിക്കുവാൻ യോഗ്യങ്ങളല്ല. കരുണയില്ലാത്തതുപോൽ കണ്ണൻ ചൊല്ലുന്നതു കേട്ടു കാമിനിമാർ കണ്ണീരോടെ മെല്ലെ പറഞ്ഞു. കരുണതൻ കടലാകും കണ്ണാ തള്ളിക്കളയല്ലേ. കാമപൂർത്തി അരുളണേ കരുണാകരാം. ഗോപികൾ തൻ കരച്ചിലും ആവലാദികളും കേട്ടു ഗോപബാലൻ തൻ്റെ മനസ്സലിഞ്ഞുവല്ലോ. കാളിന്തിതൻ മണൽ തട്ടിൽ ക്രീഡകളും തുടങ്ങിനാൻ കാളിയൻ്റെ ദർപ്പം തീർത്ത മുരളീധരൻ. ഒഴുകുന്ന നിലാവിനാൽ അഴകേറും കാളിന്തിതൻ കരയ്ക്കുള്ള പുളിനങ്ങൾ മിന്നിത്തിളങ്ങി. ഗോപികമാർ മേൽമുണ്ടിനാൽ തീർത്ത നല്ല വിരിപ്പതിൽ ഗോപികാരമണൻ കണ്ണൻ ഇരുന്നരുളി. കൈകൾ കോർത്തു പിടിച്ചും നൽ കളിവാക്കുകൾ ചൊല്ലിയും ചൂടു ചുംബനങ്ങൾ കൊണ്ടു രസം പകർന്നും കാമോപമൻ ഗാഢഗാഠം കെട്ടിപ്പുണർന്ന സമയം ആനായ നാരിമാർ ആനന്ദത്തിലാറാടി. രസപരവശകളം ഗോപിമാർക്കോ കാന്തനായ രാഗലോരൻ ഭഗവാനോ സാനന്ദമോടെ വസ്ത്രാപഹരണത്തിങ്കൽ പ്രതിജ്ഞ ചെയ്തതുപോലെ വസ്ത്രാക്ഷേപം അനുഭവവേദ്യവുമാക്കി. മുല്ലപ്പൂവോ തോൽക്കും പോലെ പുഞ്ചിരിക്കും ഭഗവാനെ വിയർപ്പു പോടിഞ്ഞ നിന്റെ കോമളരൂപം. ആലിംഗനം ചെയ്തു മുഗ്ധകളാം ഗോപീവധൂജനം ആനന്ദമാനുഭവിച്ചു ധന്യകളായി. അങ്കാരമായനായി നീയും വിരഹത്തിൻ സമയത്തിൽ ശൃംഗാരമായനായി ഭവൻ സമാഗമത്തിൽ ഗോപീസംഗമത്തിലും നീ അങ്കാരമായനായല്ലോ. ഗോപബാല തവ കാര്യം അത്ഭുതം തന്നെ. രാധികതൻ സ്തനമാകും താമരപ്പൂ തേൻ കൂടിക്കും കരിവണ്ടിൻ സമനാകും ദേവദേവേശ. ആരാധിച്ചിടുന്നു ഞാനും അവിടുത്തെ പാദപത്മം. അടിയന്റെ രോഗങ്ങളെ ശമിപ്പിക്കണേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.